നമ്മുടെ ശ്വാസനാളത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടാവുകയും നമുക്ക് നാളത്തിൻ്റെ ഭിത്തിയിൽ നമ്മൾ ശ്വസിക്കുന്ന എയർ വൈബ്രേറ്റ് ചെയ്യുന്നതിൻ്റെ ശബ്ദമാണ് വൈബ്രേഷൻ്റെ ശബ്ദമാണ് നമുക്ക് ഈ കൂർക്കമ്പലിയായിട്ട് കേൾക്കുന്നത്. അപ്പോൾ ഇപ്പം കൂർക്കമ്പലിക്ക് നമുക്ക് ഇത് മാറ്റാനായിട്ട് നമുക്ക് എന്താണ് അതിൻ്റെ കാരണമെന്ന് അറിഞ്ഞ് അത് കണ്ട് ചികിത്സിക്കുന്നതാണ് ഏറ്റവും നല്ല രീതി. ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഉറക്കത്തെ ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് ഡിസ്റ്റർബ് ചെയ്യുക മാത്രമല്ല എല്ലാ അവയവങ്ങളെയും പ്രത്യക്ഷമായും പരോക്ഷമായും ബാധിക്കുന്ന ഒന്നാണ്. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് സാധാരണയായിട്ട് കാണുന്ന ഒരു പ്രശ്നത്തെ പറ്റിയാണ്. പക്ഷേ അത് നമ്മൾ സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യാത്തൊരു പ്രോബ്ലം തന്നെയാണ് സ്നോറിങ് അഥവാ കൂർക്കമ്പലി. അതിനെ പറ്റിയാണ്. സ്നോറിങ് നമുക്ക് സാധാരണ പുരുഷ ലക്ഷണമാണെന്ന് പറയുന്നവരുമുണ്ട്. പക്ഷേ സ്നോറിങ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അവഗണിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് വഴി തെളിയിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളുടെ ഉറക്കം ഡിസ്റ്റർബൻസസ് കൂടാതെ നമുക്ക് നമ്മുടെ യൂഷ്വലി നമുക്ക് പങ്കാളികൾക്ക് അസ്വാരസ്യം വരികയും വിവാഹമോചനത്തിൽ വരെ കലാശിക്കുന്ന ഒരു പ്രോബ്ലവുമാണ് സ്നോറിങ്. അപ്പോൾ നമുക്ക് സ്നോറിങ്ങിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ആദ്യം പറയാം. സ്നോറിങ് നമുക്ക് ഉണ്ടാവുന്നത് നമ്മുടെ ശ്വാസനാളത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടാവുകയും നമുക്ക് നാളത്തിൻ്റെ ഭിത്തിയിൽ നമ്മൾ ശ്വസിക്കുന്ന എയർ വൈബ്രേറ്റ് ചെയ്യുന്നതിൻ്റെ ശബ്ദമാണ് വൈബ്രേഷൻ്റെ ശബ്ദമാണ് നമുക്ക് ഈ കൂർക്കമ്പലിയായിട്ട് കേൾക്കുന്നത്. അപ്പോൾ ഈ കൂർക്കമ്പലി വരണമെങ്കിൽ നമുക്കൊരു അപ്പർ എയർവേയിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടാവണം. ഈ തടസ്സം വരാനായിട്ട് പല കാരണങ്ങളും ഉണ്ട്. അപ്പം നമ്മൾ തടസ്സം ഉണ്ടാവുന്ന കാരണങ്ങളായിട്ടാണ് ഓരോന്നായിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമുക്ക് സെക്സ് റേഷ്യോ വെച്ച് നോക്കുമ്പം പുരുഷന്മാരിലാണ് കൂടുതൽ കൂർക്കമ്പലി കാണുന്നത്. അതിന് ഒരുപാട് ജെൻഡർ റിലേറ്റഡ് കാരണങ്ങൾ ഒരുപാട് പറയുന്നുണ്ട്. ഇപ്പം നമുക്ക് സ്ത്രീകളിലും തീർച്ചയായിട്ടും പല മൾട്ടി ഫാക്ടോറിയലാണ് ഈ കൂർക്കമ്പലിയുടെ കാരണങ്ങൾ. അപ്പം സ്ത്രീകളിലും ഉണ്ട്. പക്ഷേ സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരിലാണ് കൂർക്കമ്പലി കൂടുതൽ. പിന്നെ രണ്ടാമത്തെ ഒരു കാരണം നമുക്ക് ഒബീസിറ്റിയാണ്. നമുക്ക് വണ്ണം കൂടുന്നതനുസരിച്ച് നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് കൂർക്കം വരാനുള്ള ചാൻസസും കൂടുതലാണ്. നമുക്ക് ബോഡി മാസ് ഇൻഡെക്സ് കൂടുമ്പോൾ നമ്മളുടെ ഫാറ്റ് ഡിപ്പോസിഷൻ നമ്മുടെ ഈ നെക്ക് മസിൽസിൻ്റെ ചുറ്റും ഉണ്ടാവുകയും നമുക്ക് രാത്രി നമ്മൾ ഉറങ്ങുന്ന ഒരു സമയത്ത് നമ്മുടെ മസിൽ ടോൺ എല്ലാം നമ്മൾ മസിൽസ് എല്ലാം റിലാക്സ് ചെയ്യുന്ന ഒരു ഫേസ് ഉണ്ട്. REM സ്ലീപ്പ് എന്നൊരു സ്ലീപ്പ് സൈക്കിളിൻ്റെ ഒരു ഫേസിൽ ആ സമയത്ത് നമുക്ക് മസിൽസ് എല്ലാം റിലാക്സ് ചെയ്യുമ്പോൾ നമുക്ക് എയർവേൻ്റെ ഓൾറെഡി നമുക്ക് ഒരു തടസ്സം ഉണ്ടെങ്കിൽ അത് ജാസ്തിയാവുകയും നമുക്ക് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്നൊരു കണ്ടീഷനിൽ വരെ ഈ കൂർക്കമ്പലി എത്തിക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ഒബീസിറ്റി അല്ലെങ്കിൽ വണ്ണം കൂടുതൽ ഒരു പ്രധാന കാരണമാണ് കൂർക്കമ്പലിക്ക്. രണ്ടാമത്തെ കാര്യം നമുക്ക് അനാറ്റമിക്കൽ ഡിഫോമിറ്റീസ് നമുക്കെന്ന് വെച്ചാൽ നമ്മൾക്ക് ജന്മനാ ഉള്ള എന്തെങ്കിലും വൈകല്യങ്ങൾ അപ്പർ എയർവേയിലുള്ള വൈകല്യങ്ങൾ ഉണ്ടായിട്ട് നമുക്ക് കൂർക്കമ്പലി ഉണ്ടാവാം. ഒന്ന് നമുക്ക് റിട്രോഗ്നാക്തിയ എന്ന് പറയും. നമ്മുടെ താഴത്തെ താടിയെല്ല് ഉള്ളിലോട്ട് വലിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ റിട്രോഗ്നാക്തിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് താടിയെല്ല് ബാക്കിലോട്ട് എന്ന് വെച്ചാൽ ബാക്കിലോട്ട് വലിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ എയർവേൻ്റെ വ്യാസം കുറയുകയും അത് കൂർക്കമ്പലിക്ക് ഒരു കാരണമാവുകയും ചെയ്യും. പിന്നെ രണ്ടാമത് നമുക്ക് ഈ മാക്രോഗ്ലോസിയ നമ്മുടെ നാക്കിൻ്റെ തിക്നെസ് കൂടുകയും അത് എന്ന് വെച്ചാൽ സാധാരണയായിട്ടും അങ്ങനെ വരാം. പല അസുഖങ്ങളുടെ ഭാഗമായിട്ടും മാക്രോഗ്ലോസിയ വരാം. ഇപ്പോൾ നമുക്ക് നല്ല തിക്കായിട്ടുള്ള നാക്കുള്ളവർക്ക് ഉറങ്ങുമ്പം നമുക്ക് ഈ ഒരു നാക്ക് നമുക്ക് ശ്വാസനാളത്തിൽ ഒരു തടസ്സമായിട്ട് ഭാവിച്ച് നമുക്ക് കൂർക്കമ്പലി ഉണ്ടാവാം.
പിന്നെ മൂന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ നമുക്ക് അലർജിയാണ്. സാധാരണ നമുക്ക് കാണുന്ന പ്രശ്നമാണെങ്കിലും അലർജി ഉള്ളവർക്ക് നമുക്ക് അഡിനോയിഡ്സും ടോൺസിൽസും എല്ലാം നല്ല വീർത്ത് നമ്മുടെ എയർവേ ഈ നമുക്ക് ഈ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് സ്ലീപ്പിൻ്റെ നമുക്ക് ഒരു സ്റ്റേജിൽ നമ്മുടെ മസിൽസ് എല്ലാം റിലാക്സ് ചെയ്യുന്ന ഒരു നമ്മുടെ മസിൽ ടോൺ എല്ലാം കുറയുന്ന ഒരു സ്റ്റേജ് ഉണ്ട്, REM സ്ലീപ്പ് എന്ന് പറയും. ഇപ്പോൾ REM സ്ലീപ്പിലാണ് സാധാരണ നമുക്ക് ഈ സ്ലീപ്പ് ഡിസോർഡർ ബ്രീത്തിങ് ഒക്കെ കണ്ടുവരുന്നത്. അപ്പം ആ ഒരു സ്റ്റേജിൽ നമുക്ക് ഈ ടോൺസിൽസും അഡിനോയിഡ്സിലും ഒക്കെ ഇത് നമ്മുടെ ശ്വാസനാളത്തിലോട്ട് പ്രൊജക്റ്റ് ചെയ്തിരിക്കുകയും അതിൽ തട്ടി നമ്മുടെ ശ്വാസം പോകുമ്പോഴാണ് നമുക്ക് കൂർക്കമ്പലി ഉണ്ടാകുന്നത്. പിന്നെ മറ്റൊരു പല റീസൺസ് നമുക്ക് ഹൈപ്പോ തൈറോയിഡ് ഡിസോർഡേഴ്സ് കൊണ്ട് നമുക്ക് പിന്നെ ഗർഭിണികളിലും നമുക്ക് സാധാരണ നമുക്ക് ഫാറ്റ് ഡിപ്പോസിഷൻ കൊണ്ടും അവരുടെ ഹോർമോണൽ വ്യതിയാനം കൊണ്ടും കൂർക്കമ്പലി കാണാം. പിന്നെ മറ്റ് നമുക്ക് സോഷ്യൽ റീസൺസ് പറയുന്നത് സ്മോക്കിങ്ങും പിന്നെ മദ്യപാനമാണ്. പുകവലിക്കുന്നവരിലും മദ്യം എടുക്കുന്നവരിലും നമുക്ക് കൂർക്കമ്പലി ജാസ്തിയായിട്ട് കാണുന്നു. വെച്ചാൽ കൂർക്കമ്പലി എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ സെറിബ്രൽ നമ്മുടെ കൺട്രോൾ ഓഫ് റെസ്പിറേഷൻ അവർക്ക് പോവുകയും പിന്നെ എയർവേ ഒബ്സ്ട്രക്ഷന് കൂടുതൽ ചാൻസ് വരികയും ചെയ്യും. അതുകൊണ്ടാണ് മദ്യപാനം ശീലമായി ഉള്ളവർക്ക് നമുക്ക് സാധാരണയായി അവർക്ക് കൂർക്കമ്പലി കാണുന്നത്. പിന്നെ ഉള്ളത് നമുക്ക് പല ഡിസീസസും ഉണ്ട്, കൺജെനിറ്റലായിട്ട് പല ഡിസീസും ഉണ്ട്. പിയറി റോബിൻ സിൻഡ്രോം, ഒരുപാട് ഡിസീസുണ്ട് കൺജെനിറ്റലായിട്ട് വരുന്ന. അങ്ങനത്തെ ഈ രോഗാവസ്ഥയിലൊക്കെ നമുക്ക് കൂർക്കമ്പലി കാണാം. അപ്പോൾ ഈ എന്ത് രോഗാവസ്ഥയായാലും നമ്മുടെ അപ്പർ എയർവേയിൽ നമ്മുടെ ശ്വാസനാളത്തിൻ്റെ തുടക്ക ഭാഗത്തിൽ നമുക്ക് മുമ്പ് എന്തെങ്കിലും തടസ്സം നേരിടുമ്പോഴേ നമുക്ക് കൂർക്കമ്പലി ഉണ്ടാവുകയുള്ളൂ. അപ്പം കൂർക്കമ്പലിക്ക് നമുക്ക് ഇത് മാറ്റാനായിട്ട് നമുക്ക് എന്താണ് അതിൻ്റെ കാരണമെന്ന് അറിഞ്ഞ് അത് കണ്ട് ചികിത്സിക്കുന്നതാണ് ഏറ്റവും നല്ല രീതി. ഏറ്റവും നമുക്ക് കൂർക്കമ്പലി നമുക്ക് പ്രശ്നം ആവുന്ന രീതിയിൽ വരുന്നത് നമുക്ക് ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന കണ്ടീഷനിൽ കൂടെ വരുന്ന കൂർക്കമ്പലിയാണ്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശ്വാസം ഒരു 10 സെക്കൻഡിലോ അത് അധികമോ സമയം നിലച്ചു പോകുന്നതാണ്. കൂർക്കമ്പലിയോട് അനുബന്ധിച്ച് നമുക്ക് കൂർക്കമ്പലിയും ഉണ്ടാവാം. നമുക്ക് ശ്വാസം കുറച്ചൊരു മൊമെൻ്ററി എന്ന് വെച്ചാൽ ഒരു 10 സെക്കൻഡിലധികം നിലച്ചു പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്നത്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ആ ഒരു നമുക്ക് കൂടെ കിടക്ക പങ്കിടുന്ന ആൾക്ക് നമുക്ക് അവർ വിറ്റ്നസ്ഡ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയും. നമുക്ക് പെട്ടെന്ന് ചാടി ശ്വാസം കിട്ടാത്ത അവസ്ഥയിൽ നമുക്ക് പെട്ടെന്ന് ഉണരേണ്ടി വരിക, അതുപോലെ അപ്നിക് എപ്പിസോഡ്സും കാണാം ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയയിൽ. ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ഉള്ളവർ തീർച്ചയായിട്ടും ഒരു ശ്വാസകോശ രോഗ വിദഗ്ധനെ കാണുകയും സ്ലീപ്പ് സ്റ്റഡിയൊക്കെ ചെയ്ത് നമുക്ക് അവർക്ക് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ഉണ്ടോയെന്ന് ഉറപ്പ് വരുത്തുകയും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുകയും അതിൻ്റെ കൂട്ടത്തിൽ അഥവാ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ഡയഗ്നോസ് ചെയ്യുകയാണെങ്കിൽ അതിനായിട്ട് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോവുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഉറക്കത്തെ ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് ഡിസ്റ്റർബ് ചെയ്യുക മാത്രമല്ല എല്ലാ അവയവങ്ങളെയും പ്രത്യക്ഷമായും പരോക്ഷമായും ബാധിക്കുന്ന ഒന്നാണ്. നമുക്ക് ഈ പ്രോപ്പറായിട്ട് ഉറക്കമില്ലാത്ത ഒരു അവസ്ഥയാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയയിൽ വരിക. അത് കാരണം നമ്മൾക്ക് മൂഡ് ഡിസോർഡേഴ്സ് തുടങ്ങി നമുക്ക് നമുക്ക് ഹൃദയ സംബന്ധമായ രോഗങ്ങളും സ്ട്രോക്കും നമുക്ക് ഈ മറ്റ് ക്യാൻസർ മുതലായവ എന്ത് രോഗമാണെങ്കിലും ഡയബറ്റിസ് നമുക്ക് പ്രമേഹം വേഴ്സൺ ചെയ്യാനും എല്ലാം ഉതകുന്ന ഒരു അവസ്ഥയാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ. അപ്പം തീർച്ചയായിട്ടും ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയൻ്റെ മെയിൻ രോഗലക്ഷണം എന്ന് പറഞ്ഞാൽ കൂർക്കമ്പലി തന്നെയാണ്. അപ്പം കൂർക്കമ്പലി നമുക്ക് രാത്രി ഉറക്കത്തിൽ കൂർക്കമ്പലിക്കുകയും അതിൻ്റെ കൂട്ടത്തിൽ പകൽ നമ്മൾ പിന്നെ ഉഷാറില്ലായ്മ, ഇരിക്കുന്ന സ്ഥലത്ത് ഉറങ്ങിപ്പോവുക, ഭയങ്കര കാരണമില്ലാത്ത ക്ഷീണം, ബാക്കി നമുക്ക് മറ്റ് അസുഖങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയാൽ അത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ കാരണം തന്നെ ആകാം. അപ്പം ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയയ്ക്ക് ട്രീറ്റ്മെൻറ്റ് വളരെ എളുപ്പമാണ്. നമുക്ക് അപ്പർ എയർവേ ഒബ്സ്ട്രക്ഷൻ ഉണ്ടെങ്കിൽ അത് റിലീവ് ചെയ്യുകയും
നമുക്ക് ഒരു പോസിറ്റീവ് പ്രഷറിൽ നമുക്ക് നമ്മുടെ നമ്മുടെ ശ്വാസം നമുക്ക് ഉള്ളിലെത്തിക്കാനായിട്ടുള്ള ഒരു മെഷീൻ്റെ സഹായത്തോടു കൂടി നമുക്ക് ഉറങ്ങാൻ സാധിക്കുകയും ചെയ്യും. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ സിംറ്റംസ് ഒക്കെ മാറുകയും ചെയ്യും. നമുക്ക് ഈ ഉറക്കത്തിൻ്റെ പിന്നെ ഒരു ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് നമുക്ക് ഡേ ടു ഡേ ആക്ടിവിറ്റീസും അത് നമ്മളുടെ ആരോഗ്യത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ നല്ലൊരു ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് കിട്ടുക എന്ന് വെച്ചാൽ നമുക്ക് നല്ല ഉറക്കം വരാനായിട്ട് നമുക്ക് ഈ നല്ല ലൈഫ് സ്റ്റൈൽ മെഷേഴ്സ് നമുക്ക് സ്വീകരിച്ച് പോകാം.